ഇപ്പോൾ നമ്മൾ തന്നെ കണ്ടല്ലോ, ഇപ്പോൾ സിനിമയിലേക്കൊക്കെ മോഹൻ ഭഗവതിനൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് സിനിമ വരുന്നത്. മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ ദേശീയ നേതാവ്, ആ മോഹൻ ഭഗവതിനൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സിനിമ കടന്നു വരുമ്പോൾ എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. മാളികപ്പുറം എന്നൊരു സിനിമ വിമർശിക്കാനും ഞാനാണല്ല, ഒരു സിനിമ എന്ന രീതിയിൽ മാളികപ്പുറത്ത് വിമർശിക്കാനും ഞാൻ തയ്യാറാകുന്നില്ല. അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അത് നല്ല രീതിയിൽ ആ ചെറുപ്പക്കാരൻ മേക്ക് ചെയ്തിട്ടുണ്ട്, ആ സിനിമ ജനങ്ങൾ കാണുകയും ചെയ്തു. പക്ഷേ ആ സിനിമയെ സംബന്ധിച്ച് ആ സിനിമയിൽ ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നത് മോഹൻ ഭഗവത് എന്ന് പറയുന്ന സർസംഘചാലകനാണ്. ഇതിനു മുമ്പ് കേരളത്തിലൊന്നും അത് കണ്ടിട്ടില്ല. ഏറ്റവും രസകരമായ കാര്യം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ആ സിനിമയുടെ പ്രൊഡ്യൂസർമാരിൽ ഒരാൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സാംസ്കാരിക സംഘടനയുടെ സംസ്ഥാന ചെയർമാനാണ്. ഇവരൊക്കെ തമ്മിലുള്ള ബാന്ധവം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ കോൺഗ്രസും സംഘപരിവാരങ്ങളും തമ്മിലുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ ഒരൊറ്റ ചെറിയ എക്സാമ്പിൾ ഞാൻ എടുത്തു പറഞ്ഞാണ്. സർസംഘചാലക് മോഹൻ ഭഗവതിന് നന്ദി രേഖപ്പെടുത്തിയ സിനിമയുടെ ഒരു പ്രൊഡ്യൂസർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സാംസ്കാരിക സംഘടനയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. ആൻഡ്രോ ജോസഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്താൽ എൻ്റെ രാഷ്ട്രീയത്തിന് തീർത്തും വിഭിന്നമായ, ഏറ്റവും അകറ്റി നിർത്തണം എന്ന് ഞാൻ പ്രസംഗിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ദേശീയ അധ്യക്ഷൻ്റെ പേര് നന്ദിയായൊക്കെ പറയുമ്പോൾ ഇതിലകത്തൊക്കെ പല നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഞാൻ പല കുറി ഈ ഘട്ടത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു, സർക്കാരിനെ വിമർശിക്കുന്നവർ ഇടതുവിരുദ്ധരാവില്ല. യാഥാർത്ഥ്യ വിരുദ്ധമായ പരാമർശങ്ങൾ നടത്തുന്നവർ, സത്യവിരുദ്ധം പറയുന്നവർ, കളവ് പറയുന്നവർ, അവരെയാണ് പറഞ്ഞത്. ഇപ്പോൾ യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിച്ച് ഇപ്പം തന്നെ പറഞ്ഞല്ലോ, ഇവിടെ തന്നെ നിങ്ങൾ ചോദിച്ചല്ലോ, സഖാവ് ഇ പി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരത്തെക്കുറിച്ച്, സമരത്തെ പ്രസംഗിച്ചതിനെ കുറിച്ച് പറഞ്ഞല്ലോ, ആരതിനെ തിരിച്ച് വിമർശിക്കാൻ പോയി? ഞാൻ തന്നെ സൂചിപ്പിച്ചല്ലോ എത്രയെത്ര കലാകാരന്മാർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടല്ലോ, നിയമനഘോഷയും മാത്രമല്ലല്ലോ, സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടല്ലോ, രഞ്ജിത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതങ്ങനെയാണോ? ഇത് തീർത്തും സത്യവിരുദ്ധമായ നുണ പ്രചരിപ്പിക്കുകയല്ലേ? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച മറച്ചു വെച്ചുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെ ഇകഴ്ത്തി കാണിക്കാൻ ബോധപൂർവം കൊട്ടേഷൻ എടുത്ത് ഒരു സിനിമാതാരം നടത്തിയ പ്രവർത്തനത്തെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് എ ഐ വൈഫ് ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുന്നത്. ആ ഉത്തരവാദിത്വമാണ് ഞങ്ങളിവിടെ നിറവേറ്റുകയും നിങ്ങളോട് പറയുകയും ചെയ്യുന്നത്. അത് നിങ്ങൾ ജനങ്ങളെ അറിയിക്കണം എന്നാണ് പറയാനുള്ളത്. കേരളത്തിൽ ഒരു പുതിയ കാലാവസ്ഥ, രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ടാക്കുവാൻ സംഘപരിവാരങ്ങളും കേരളത്തിലെ ഇടതുവിരുദ്ധരും ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളിലെ ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.